പ്രസാദായ നിധാകവപ്രദായിനെ ഗൗരവനാഥാമദായ നഗരഗ്രാമതാരിണെ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതി ഭക്തിനികാന്ത സ്വാമി നിജനാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ പാചകദേശതാരിണെ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പം വിട്ടുപോയിരുന്നു. ഹരേ കൃഷ്ണ, മറന്നുപോയി ലൈവ് ഇടാനായിട്ട്. കൃഷ്ണ മാതാജി പ്രണാമം. നിങ്ങൾ വായിക്കുന്ന കേട്ടോണ്ടിരുന്നു, അത് ശ്രദ്ധിച്ചിരുന്നു, ലൈവ് ഇടാൻ വിട്ടുപോയി. ഹരേ കൃഷ്ണ. രണ്ടും കൂടെ പാടിയപ്പോഴാണ്. അപ്പൊ ശ്രദ്ധ രണ്ടിലും വരുമ്പോഴേ നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും ശ്രീ രാധാഗോവിന്ദ മന്ദിർ റിസ്പോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവത ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിനി 18ാമത്തെ ശ്ലോകമാണ്. അതില് ഭാഗം 18. ഓം നമോ ഭഗവതേ വാസുദേവായ. രൂപം ഭഗവതോ യത്തത് മനകാന്തം സുജാപഹം അപശ്യൻ സഹസ ഉത്തസ്തേ വൈക്ലവ്യാത് ദുർമന ഇവ. രൂപം ഭഗവതോ യത്തത് മനകാന്തം സുജാപഹം അപശ്യൻ സഹസോത്തസ്തോ വൈക്ലവ്യാത് ദുർമന ഇവ. വൈക്ലവ്യാത് ദുർമന ഇവ. രൂപം ഭഗവതോ യത്തത് മനകാന്തം സുജാപഹം അപശ്യൻ രൂപം ഭഗവതോ യത്തത് മനകാന്തം സുജാപഹം അപശ്യൻ സഹസോത്തസ്തേ വൈക്ലവ്യാത് ദുർമനഃ. അങ്ങനെ രൂപം ഭഗവതോ യത്തത് മനകാന്തം സുജാപഹം അപശ്യൻ സഹസോ ഉത്തസ്തേ വൈക്ലവ്യാത് ദുർമന ഇവ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാൾ വായിച്ചോ? ഹരേഷ്ണ മാതാജി വായിക്കട്ടെ. വായിച്ചോ. ഓം നമോ ഭഗവതേ വാസുദേവായ. രൂപം ഭഗവതോ യഥാ മനകാന്തം സുജാപഹം അപശ്യൻ സഹസോത്തസ്തേ വൈക്ലവ്യാ ദുർമന ഇവ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ ഏതാണ് പറയുന്നത്? വിവർത്തനം ശീലപ്രഭാതത്തിന്റെ ഭാവാർത്ഥം ശീലപ്രഭാതത്തിന്റെ ഭഗവാന്റെ അതേപടിയുള്ള അതീന്ദ്രിയ രൂപം മനോ അഭിലാഷത്തെ തൃപ്തിപ്പെടുത്തുകയും സർവ മാനസിക വൈരുദ്ധ്യങ്ങളെയും തൽക്ഷണം നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്നു. ആ രൂപം ദർശിക്കാൻ കഴിയാതെ ആയപ്പോൾ അഭികാമ്യമായത് നഷ്ടപ്പെടുമ്പോൾ സാധാരണമായതുപോലെ ഞാൻ പ്രക്ഷുബ്ധനായി പെട്ടെന്ന് എഴുന്നേറ്റു. അപ്പൊ ഇവിടെ നാരദമുനിക്ക് എന്താ പറ്റിയത്? ഭഗവാൻ ഹൃദയത്തിൽ പ്രത്യക്ഷമായപ്പോ എന്താണ്, എല്ലാ അംഗങ്ങളും ഭഗവത് സേവനത്തിന് വേണ്ടി ഉത്തേജിതമായപ്പോ ഭഗവാനെ കാണാനോ തന്നെ കാണാനോ ആർക്ക് സാധിച്ചില്ല? ഹർഷോന്മാദത്താൽ, അല്ലെ? ഹർഷോന്മാദത്താൽ അദ്ദേഹത്തിന് സാധിച്ചില്ല. എല്ലാ അവയവങ്ങളും അംഗങ്ങളും ഉത്തേജിതമായി ഭഗവത് സേവനത്തിന് വേണ്ടി. അപ്പൊ അദ്ദേഹത്തിന് ഭഗവത് ദൃശ്യം ഒരു നിമിഷത്തേക്കേ ഉണ്ടായിരുന്നു എങ്കിലും വേണ്ട പോലെ കാണാനായിട്ട് പറ്റിയില്ല. അതില് എന്താണ്, നാരദമുനിക്ക് എന്തുണ്ടായി? പ്രക്ഷുബ്ധമായി അദ്ദേഹം, എന്ന് വെച്ചാൽ അസംതൃപ്തി ഉണ്ടായി, ഡിസാറ്റിസ്ഫൈഡ് ആയി. അപ്പൊ വളരെ ആഗ്രഹിച്ചാണ് അദ്ദേഹം എന്ത് ചെയ്തത്? എല്ലാ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് മനസ്സിൽ പരമാത്മാവിനെ ധ്യാനിച്ചിരുന്നത്, അല്ലെ? അപ്പൊ ഈ കുട്ടിയുടെ വ്യഗ്രത കണ്ടിട്ടാണ് ഭഗവാൻ പ്രത്യക്ഷമായത്. പക്ഷെ പ്രത്യക്ഷമായപ്പോ വേണ്ട പോലെ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? കുട്ടിയൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ വരും, അല്ലെ?
അവർക്ക് ഭയങ്കര വിഷമാവും അല്ലെ. മുതിർന്നവരും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് കാണാതാകുമ്പോൾ നമുക്ക് അമ്പലത്തിൽ പോയാൽ തന്നെ നേരെ ചൊവ്വെ തൊഴാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമാവും അല്ലെ. പ്രത്യേകിച്ച് ഗുരുവായൂർ പോലുള്ള വലിയ അമ്പലങ്ങളിൽ നമ്മൾ വളരെ പാടുപെട്ട് ക്യൂ നിന്നൊക്കെ അടുത്തെത്തുമ്പോൾ തള്ളായിരിക്കും അല്ലെ. അപ്പൊ തന്നെ നമുക്കൊരു വിഷമമാണ്. പിന്നെ ഈ കുട്ടിക്ക് പറയാനുണ്ടോ, അപ്പൊ അത്രയും ബുദ്ധിമുട്ടിയാണ്, വളരെ ആഗ്രഹിച്ചാണ് ഈ കുട്ടി വീടും ഉപേക്ഷിച്ച് അമ്മയുടെ സംസ്കാര കർമ്മം പോലും ചെയ്യാൻ നിൽക്കാതെയാണ് പോയത്. എന്നിട്ട് കിട്ടിയ അവസരം നേരാവണ്ണം ഉപയോഗിക്കാനായിട്ട് സാധിക്കാതെ വന്നതില് ഭയങ്കരമായിട്ട് പ്രക്ഷുബ്ധനായി. എന്നിട്ട് പെട്ടെന്ന് എഴുന്നേറ്റു എന്നാണ് പറഞ്ഞത്. ധ്യാനത്തിലിരിക്കുകയായിരുന്നല്ലോ ആൽമര ചുവട്ടിലല്ലേ. അത് വിജനമായ കാട്ടിലായിരുന്നു ധ്യാനത്തിലിരുന്നത്. അപ്പോ ഇവിടെ ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദർ പറയുന്നു, ഭഗവാൻ രൂപരഹിതനല്ല. അപ്പൊ കുട്ടിയുടെ ഹൃദയത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് മനസ്സിലായി. രൂപരഹിതനെന്ന് പറയുന്നത് ആരാണ്? മായാവാദികളല്ലേ. അവ്യക്തിഗതവാദികൾ പറയും ഭഗവാന് രൂപമില്ല, അവർ ബ്രഹ്മനെയാണ് ആരാധിക്കുന്നത് അല്ലെ. ബ്രഹ്മ ജ്യോതിഷിൽ ലയിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ അവ്യക്തവാദികളിൽ നിന്ന് വിഭിന്നനായി ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് നാരദ മുനി അനുഭവിച്ച് അറിഞ്ഞു. പ്രത്യക്ഷമായി ഭഗവാന്റെ സാന്നിധ്യം മനസ്സിലായി. എന്നാൽ ഭഗവത് രൂപം നമ്മുടെ ഭൗതിക അനുഭവത്തിലുള്ള സർവ്വരൂപങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ധാരാളം ജീവജാലങ്ങളെ, ജീവസത്തകളെ കാണുന്നുണ്ട് അല്ലെ. അതിൽ നിന്നും വ്യത്യസ്തമായി അതീന്ദ്രിയമായിട്ടുള്ള ഒരു രൂപമാണ് ആരുടേത്? ഭഗവാന്റേത്. ഭൗതിക ലോകത്തിൽ നിരവധി രൂപങ്ങൾ നാം ജീവിതകാലം മുഴുവൻ ദർശിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ അവയൊന്നും മനസ്സിനെ സംതൃപ്തമാക്കാൻ ആയവ അല്ല. കാരണം എന്താണ്? ഭഗവത് രൂപം എന്ന് പറയുന്നത് വളരെ വളരെ വിശേഷതയുള്ളതാണ് അല്ലെ. ആ രൂപം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരാളിന് വേറെ ഒരു രൂപവും കാണാനായിട്ട് ആഗ്രഹം വരത്തില്ല. എത്ര സൗന്ദര്യമുള്ളതായാലും അത് കാണാനായിട്ട് ആഗ്രഹിക്കത്തില്ല. നമുക്ക് അതുപോലെ വേണ്ടപ്പെട്ടവർക്ക് സൗന്ദര്യം ഇല്ലെങ്കിലും ആ രൂപം കാണാൻ നമുക്ക് ഇഷ്ടമായിരിക്കും അല്ലെ. അതേപോലെ ഇവിടെ ആണെങ്കിലോ ഭഗവാൻ എല്ലാവരെയും ആകർഷിക്കുന്ന സർവ ആകർഷകനും കൂടെയാണ് അല്ലെ. ആ രൂപത്തെയാണ് ഹൃദയത്തിൽ കാണാനായിട്ട്, ദർശിക്കാനായിട്ട് നാരദ മുനിക്ക് കഴിഞ്ഞത്. പക്ഷെ കാണാതായപ്പോ ഒരു വിഷമമായി എന്നാണ്. വേറെ ഒന്നിനും കാണാനായിട്ട് അദ്ദേഹത്തിന് താല്പര്യമില്ല. അവയിൽ ഒന്നിനു പോലും, ഈ ഭൗതിക പ്രകൃതിയിൽ കാണുന്ന ഒന്നിനു പോലും മനസ്സിന്റെ സർവ്വ പ്രക്ഷുബ്ധകളെയും അകറ്റുവാൻ സാധ്യമല്ല. അപ്പം മനസ്സിപ്പോൾ ഡിസാറ്റിസ്ഫൈഡ് ആയല്ലേ, അസംതൃപ്തമായി. ആ അസംതൃപ്തിയെ മാറ്റാൻ പ്രകൃതിയിലുള്ള ഒരു വസ്തുക്കൾക്കും ജീവസത്തകൾക്കും സാധ്യമല്ല, എത്ര തന്നെ സൗന്ദര്യം ഉണ്ടെങ്കിലും. ഇവയെല്ലാം ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിന്റെ സവിശേഷതകളാണ്. അപ്പൊ അവിടെ സവിശേഷത എന്താണ്? വേറെ ഒന്നും കാണാനായിട്ട് നമുക്ക് താല്പര്യമില്ല. നമ്മളിപ്പോ തന്നെ കൃഷ്ണാവബോധത്തിൽ വന്നപ്പം ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ വേണ്ടാന്ന് വയ്ക്കുന്നു അല്ലെ. അതിലൊന്നും നമുക്കിപ്പോ താല്പര്യമില്ലാതെ വരുന്നു. നമ്മൾ മുമ്പ് ധാരാളം സംസാരിച്ചുകൊണ്ടിരുന്നവർ അവർ കൂടുതൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കതൊരു സമയം വേസ്റ്റ് ആകുന്ന പോലെ തോന്നും അല്ലെ. നമ്മൾ വിചാരിക്കും നാമം ചൊല്ലാനുണ്ട്, അല്ലെങ്കിൽ അത് വായിക്കാനുണ്ട്, ഭാഗവതം വായിക്കാനുണ്ട്, ഭഗവത്ഗീത വായിക്കാനുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അല്ലെങ്കിൽ ഭഗവാന് പ്രസാദം ഉണ്ടാക്കാനുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ, വിളക്ക് തേക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സിങ്ങനെ ഒരു വിഷമത്തിലിരിക്കുക. അവരൊന്നും വെക്കുന്നുമില്ല, നമുക്കിതൊന്നും ചെയ്യാനും പറ്റുന്നില്ല. അതേപോലെ അപ്പൊ നമുക്കെന്താണ്? ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനാണ് നമുക്ക് താല്പര്യം. അതേപോലെ ഈ ബാലന് ഭഗവാന്റെ രൂപം കണ്ടു കഴിഞ്ഞപ്പോ വേറൊന്നും കാണാനായിട്ട്, പകരം വെക്കാനായിട്ട് ഒന്നുമില്ല. ആ രൂപം ഒരിക്കൽ ദർശിച്ച ആരും മറ്റൊന്നിനാലും സംതൃപ്തനാകുന്നില്ല. ഭൗതിക ലോകത്തിലെ ഒരു രൂപത്തിനും മേലിൽ ആ വ്യക്തിയെ സംതൃപ്തനാക്കാൻ കഴിയില്ല. നാരദമുനിയെ പോലുള്ള ഭഗവാന്റെ രൂപം ഹൃദയത്തിൽ ദർശിച്ച ആർക്കും സംതൃപ്തി വരത്തില്ല. ഭഗവാനും മാത്രം കാണാനേ താല്പര്യമുള്ളൂ. ഭഗവാൻ രൂപരഹിതനാണ് അഥവാ വ്യക്തിത്വരഹിതനാണ് എന്നതിനാൽ അർത്ഥമാക്കുന്നത് എന്താണ്? ഭഗവാന് ഭൗതിക രൂപമില്ലെന്നും ഏതെങ്കിലും ഭൗതിക വ്യക്തിത്വത്തെ പോലെ അല്ലെന്നുമാണ്. അപ്പൊ ബ്രഹ്മവാദികൾ പറയും ഭഗവാൻ രൂപരഹിതനാണ് എന്നല്ലേ. അതേസമയം വൈഷ്ണവൻ പറയുന്ന എന്താണ്? ഭഗവാൻ രൂപരഹിതൻ ആണ്. അതെന്തുപോലെയല്ല?
നമ്മുടെ ഭൗതികമായിട്ട് ഉള്ള വ്യക്തിത്വങ്ങളെ പോലെ അല്ല എന്നാണ്. അപ്പൊ ഭൗതിക രൂപമല്ല ഭഗവാന്റേത്. അങ്ങനെ വരുമ്പോ ഭഗവാൻ രൂപരഹിതനാണ് എന്നാണ്. ഭഗവാന്റേത് അതീന്ദ്രിയ രൂപമാണ്. അപ്പൊ അതീന്ദ്രിയ രൂപം അല്ല, അല്ല ആയതുകൊണ്ട് നമ്മൾ എന്ത് പറയുന്നു? ഭൗതിക രൂപം അല്ല, അപ്പൊ രൂപരഹിതൻ എന്ന് പറയും. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും ഭൗതിക വ്യക്തിത്വത്തെ പോലെ അല്ല ഭഗവാന്റെ രൂപം എന്നതുകൊണ്ടാണ് ഭഗവാൻ വ്യക്തിത്വ രഹിതനാണ് അല്ലെങ്കിൽ രൂപരഹിതനാണ് എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന് രൂപമുണ്ട്, അത് അതീന്ദ്രിയമാണ്. ഭൗതികതയിലുള്ള ഒന്നുമായിട്ടും താരതമ്യം ചെയ്യാൻ പറ്റാത്തതാണ്. ഭഗവാന്റെ ആ അതീന്ദ്രിയ രൂപവുമായി ആത്മീയ സത്തകൾക്ക് ശാശ്വത ബന്ധമുള്ളതിനാൽ നാം ജന്മജന്മാന്തരങ്ങളായി ആ ഭഗവത് രൂപത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ഭഗവാന്റെ ഭാഗമാണ് അല്ലെ. അപ്പൊ നമ്മളും ആത്മീയമാണ്, ഭഗവാനും ആത്മീയമാണ്. അപ്പൊ എന്താണ്? അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ്? എന്നും നമ്മൾ ഭഗവാന്റെ രൂപത്തിന് വേണ്ടിയിട്ട് അന്വേഷിച്ചു കൊണ്ടിരിക്കുക. എത്ര ജന്മം എടുത്താലും ഒരു ശുദ്ധ ഭക്തൻ അല്ലെങ്കിൽ ഭക്തൻ ഏത് രൂപത്തിനെ ആയിരിക്കും അന്വേഷിക്കുക? ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിനെയാണ്. ഇപ്പൊ പരീക്ഷത്ത് തന്നെ കുട്ടിയായിരുന്നപ്പം അതാണ് ഗർഭപാത്രത്തിൽ അല്ലെ, ഉത്തരയുടെ ഗർഭപാത്രത്തിൽ ഭഗവാനാണ് ഏതാണ് ഒരു വിരലിന്റെ വലിപ്പത്തിൽ പ്രവേശിച്ച് സംരക്ഷിച്ചത് അല്ലെ. അപ്പൊ ആ രൂപം കണ്ടു. ആ രൂപം കാണാനാണ് പരീക്ഷത്ത് എപ്പോഴും നോക്കുന്നത് അല്ലെ. അതുകൊണ്ട് തന്നെയാണ് ഇതാണോ എന്ന് നോക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് പരീക്ഷിത്ത് എന്നുള്ള പേര് തന്നെ വന്നതെന്നാണ് അല്ലെ. അപ്പൊ എന്താണ്? ഒരിക്കൽ കണ്ടു കഴിഞ്ഞാൽ ആ രൂപം വീണ്ടും വീണ്ടും ആ രൂപത്തിനെ കുറിച്ചുള്ള അന്വേഷണമായിരിക്കും ഭക്തർക്ക്, പ്രത്യേകിച്ച് ഭക്തർക്ക് ഉണ്ടാകുക. അപ്പൊ നമ്മൾ ഭഗവാനുമായിട്ട്, ഭഗവാന്റെ അതീന്ദ്രിയ രൂപവുമായിട്ട് നമ്മൾ എന്താണ്? നമുക്ക് ശാശ്വത ബന്ധമാണ്. കാരണം നമ്മൾ ആത്മാവ്, ഭഗവാൻ പരമാത്മാവ്. അപ്പൊ അത് കാരണം ജന്മജന്മാന്തരങ്ങളായി നമുക്ക് ബന്ധമുള്ളത് കൊണ്ട് ആ രൂപത്തെ അന്വേഷിക്കുകയും ചെയ്യും. ഭൗതിക പ്രീണനം പ്രദാനം ചെയ്യുന്ന മറ്റൊരു രൂപത്തിലും നാം സംതൃപ്തരാകുന്നില്ല. നാരദമുനിക്ക് ഏറ്റവും അഭിലഷണീയമായ ആ രൂപത്തിന്റെ ദർശനം ക്ഷണനേരം ലഭ്യമായി. ഇപ്പൊ ഒരു നിമിഷമേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും എന്നിട്ടും എന്താണ്? പെട്ടെന്ന് കാണാനും വേണ്ട പോലെ കാണാനും പറ്റിയില്ല എന്നുള്ളതാണ്. ഒരു നിമിഷമേ വന്നുള്ളൂ, ദർശനം നൽകിയുള്ളൂ. എന്നാൽ അത് വീണ്ടും കാണാതായതിനാൽ പ്രക്ഷുബ്ധനായി തീർന്ന അദ്ദേഹം ദർശനം അതിനെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിനായി എഴുന്നേറ്റു. അപ്പൊ അതാണ് അസംതൃപ്തിയോടെ അദ്ദേഹം ധ്യാനത്തിൽ നിന്ന് എണീറ്റത്. എന്തിനു വേണ്ടിയിട്ടാണ്? ആ രൂപത്തെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കുമോ? ഇല്ല അല്ലെ. നമ്മൾ അങ്ങനെ പെട്ടെന്ന് ഇതൊരു മെക്കാനിക്കലായിട്ട് കൃത്രിമമായിട്ട് കാണുന്നതല്ല ഈ രൂപം അല്ലെ. അപ്പൊ അത്രയ്ക്ക് ശുദ്ധ ഭക്തനായി കഴിഞ്ഞാലേ ഭഗവാന്റെ ദർശനം ലഭിക്കും. നാം ജന്മാന്തരങ്ങളായി അഭിലഷിക്കുന്നതിന് നാരദമുനി പ്രാപ്തമാക്കി. അപ്പം ആ കുട്ടിയുടെ 5 വയസ്സായ കുട്ടിയുടെ ഭക്തി കാരണം എന്ത് ചെയ്തു? ഭഗവാൻ പ്രത്യക്ഷമായി. അതേപോലെ തന്നെ ആ കുട്ടിയുടെ വ്യഗ്രത അല്ലേ, കാണാനുള്ള അത്യധികമായിട്ടുള്ള അഭിലാഷത്തിന് ഒന്ന് കാണിച്ച് എന്താണ് പിന്നെ വീണ്ടും അത് കാണണമെങ്കിൽ ഒരുപാട് കണ്ടീഷൻസ് വേണ്ടി വരും അല്ലേ. അപ്പൊ നമ്മൾ കുട്ടികളെ എന്തെങ്കിലും കാട്ടി അവര് പ്രചോദനം കൊടുക്കുന്നത് പോലെ, കുഞ്ഞുങ്ങൾക്ക് പ്രചോദനം കൊടുക്കുന്ന പോലെ എന്തെങ്കിലും കാണിച്ച് പ്രചോദനം കൊടുക്കും അല്ലേ. അതേപോലുള്ള ഒരു പ്രചോദനമാണ് ഈ കുട്ടിക്ക് ബാലന് ആര് നൽകിയത്? ഭഗവാൻ നൽകിയത്. ഒറ്റ നിമിഷത്തേക്ക് ഇങ്ങനെ പ്രത്യക്ഷമായി അപ്രത്യക്ഷമായി. അപ്പൊ ആ കുട്ടിക്ക് വീണ്ടും ഭഗവാനെ കാണണമെങ്കിൽ കുട്ടി അത്രയധികം പക്വത വരേണ്ടതുണ്ട് അല്ലെ. പൂർണ്ണമായിട്ടും ഏതിൽ നിന്നും മാറണം? ഈ ഭൗതിക ആസക്തിയിൽ നിന്ന് മാറേണ്ടതുണ്ട്. ഭൗതികതയുമായി ബന്ധപ്പെട്ട എല്ലാത്തിൽ നിന്നും പിന്മാറേണ്ടതുണ്ട്, പക്വത ഉണ്ടാകേണ്ടതുണ്ട്. അപ്പൊ കുറച്ച് ന്യൂനതകൾ അവിടെ നാരദമുനിയിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ വീണ്ടും പ്രത്യക്ഷപ്പെടാതെ മറഞ്ഞത്. അപ്പൊ എന്താണ്? അത് ശക്തിയേറിയ ഒരു ആഘാതമായിട്ട് ബാലന് തോന്നി. അപ്പൊ വീണ്ടും വീണ്ടും കാണാനായിട്ടുള്ള ആഗ്രഹം ഇങ്ങനെ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണ ശ്ലോകം 19. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുദൃക്ഷു സത് അഹം ഭൂയ പ്രണിധായ മനോഹൃദേ വീക്ഷമാണോപി ന പശ്യം
അവിതൃപ്ത ഇവാതുരഃ ദിദൃക്ഷോ തത് അഹം പ്രണിധായ മനോഹൃദേ വീക്ഷമാണോ അഭി ന അവശ്യം അവിതൃപ്ത ഇവാതുര. അവശ്യം അവിതൃപ്ത ഇവാതുര. ദിദൃക്ഷു തദഹം ഭൂയ പ്രണിധായ മനോഹൃദേ വീക്ഷമാണോപി ന അവശ്യം അവിതൃപ്ത ഇവാതുര. ന അവശ്യം അവിതൃപ്ത ഇവാതുര. കൃഷ്ണ ആരെങ്കിലും വായിക്കുന്നേ വായിച്ചോളൂ. ഋതുഷു സദഖം ഭൂയ പ്രണിധായ മനോഹൃദി വീക്ഷമാണോ വീണാഭ്യസ്യ അവിതൃപ്ത ഇവാതുര. അവിതൃപ്ത ഇവാതുരഃ. അപ്പോൾ പദാനുപദാർത്ഥം നോക്കാം. ദിദൃക്ഷു ദർശിക്കാൻ ആഗ്രഹിച്ച്, ഭഗവാന്റെ രൂപം, ആതീന്ദ്രിയ രൂപം ദർശിക്കാൻ ആഗ്രഹിച്ച്, തത് അത് അഹം ഞാൻ, ഭൂയ വീണ്ടും, പ്രണിധായ മനസ്സ് ഏകാഗ്രമാക്കി, മനഃ മനസ്സ്, ഹൃദയത്തിൽ, വീക്ഷമാണ ദർശിക്കാൻ കാത്തിരുന്നു. അങ്ങനെ ആയിരുന്നിട്ട് ഞാൻ ഒരിക്കലുമില്ല അവശ്യ ഭഗവാനെ ദർശിച്ചു അവിതൃപ്ത സംതൃപ്തനാകാതെ ഇവ പോലെ ആതുര ദുഃഖിതനായ. ഇപ്പൊ ഇവിടെ ഈ കുട്ടി എന്താ ചെയ്യുന്നത്? കണ്ട രൂപം, അതീന്ദ്രിയ രൂപം വീണ്ടും വീണ്ടും കാണണമെന്ന് കുട്ടി ആഗ്രഹിച്ചു. അപ്പൊ കുട്ടി എന്താന്ന് വിചാരിച്ചത്? നേരത്തെ ഇരുന്നത് പോലെ മനസ്സില് ഭഗവാനെ പൂർണ്ണമായിട്ട് ധ്യാനിച്ചിരുന്നാല് ഹൃദയത്തിൽ ഭഗവാൻ വീണ്ടും പ്രത്യക്ഷനാകും എന്ന് കുട്ടി വിചാരിച്ചു അല്ലെ. അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് മനസ്സില് ഭഗവാനെ, പരമാത്മാവിനെ ധ്യാനിച്ച് കുട്ടി ഏകാഗ്രമാക്കി, മനസ്സിനെ ഏകാഗ്രമാക്കി ഇരുന്നിട്ടും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടില്ല. അതുകൊണ്ട് ആ കുട്ടി എന്ത് ചെയ്തു? അതൃപ്തിയാൽ വീണ്ടും ദുഃഖിതനായി. അപ്പൊ വീണ്ടും ദുഃഖം വന്നു. കാരണം എന്താണ്? ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ സംതൃപ്തനാകാതെ ഭഗവാനെ വീണ്ടും വീണ്ടും ദർശിക്കാനായിട്ട് സാധിച്ചില്ല. ഒരു പ്രാവശ്യം കൂടെ എങ്കിലും കാണണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഭഗവാൻ ദർശനം കൊടുത്തില്ല. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭാതത്തിന്റെ ഭഗവാന്റെ അതീന്ദ്രിയ രൂപം വീണ്ടും ദർശിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ ആ രൂപം വീണ്ടും ദർശിക്കാനായി ഹൃദയത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കാനുള്ള എൻ്റെ സകല ശ്രമങ്ങൾക്ക് ശേഷവും എനിക്ക് അവിടുത്തെ എന്ന് വെച്ചാൽ ഭഗവാനെ പിന്നീട് ദർശിക്കാൻ സാധിച്ചില്ല. അപ്രകാരം അസംതൃപ്തനാകയാൽ ഞാൻ അത്യന്തം ദുഃഖിതനായി. ഇനി വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിച്ചു, പക്ഷെ കാണാൻ പറ്റിയില്ല. വളരെ ശ്രദ്ധയോടെ അല്ലെ മനസ്സ് ഏകാഗ്രമാക്കി, ഹൃദയത്തിൽ ഏകാഗ്രമാക്കി. ഹൃദയത്തിലാണല്ലോ ഭഗവാൻ പ്രത്യക്ഷനായതല്ലേ, പക്ഷെ കാണാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് ദുഃഖിതനായി. ഭാവാർത്ഥം ശിലപ്രഭാതത്തിന്റെ ഭഗവത് രൂപം ദർശിക്കാൻ ഏതൊരു യാന്ത്രിക പ്രക്രിയയും ഇല്ല. അപ്പൊ ഇവിടെ എന്താണ്? മനസ്സിനെ ഏകാഗ്രമാക്കി, ഹൃദയത്തിൽ ഏകാഗ്രമാക്കിയിരുന്നത്. അത് ഇവിടെ പറയുന്നത് ഏതാണ്ട് ഒരു യാന്ത്രിക പ്രക്രിയ പോലെ. ശരിയായിട്ടുള്ള ഭക്തിയും ഒക്കെ വരുമ്പോഴേ നമുക്ക് ഭഗവാൻ പ്രത്യക്ഷപ്പെടും അല്ലെ. അപ്പൊ ശുദ്ധ സത്വഗുണത്തിൽ നമ്മൾ എത്തണം. ആ ശുദ്ധ സത്വഗുണത്തില് ഇപ്പൊ എന്താണ്? അപക്വമായിട്ടുള്ള ഒരവസ്ഥയിലാണ് നാരദമുനി. അതുകൊണ്ടാണ് ഭഗവാൻ പിന്നെ പ്രത്യക്ഷമാകാത്തത്. അത് യാന്ത്രിക പ്രക്രിയയായിരുന്നു. മനസ്സിനിങ്ങനെ യോഗികൾ ചെയ്യുന്നത് പോലെ അല്ലെ. അതുകൊണ്ട് പ്രത്യക്ഷമായില്ല. അത് പൂർണ്ണമായും ഭഗവാന്റെ അഹൈതുകമായ കൃപയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ ഭഗവാനെ കാണണമെങ്കിൽ എന്ത് വേണം? യാന്ത്രികമായിട്ടുള്ള ഒരു പ്രക്രിയയിലൂടെ മനസ്സിനിങ്ങനെ ഏകാഗ്രമാക്കി യോഗികളെ പോലെ ചെയ്താൽ പോരാ. പിന്നെ അതിന് ആരുടെ കരുണ ഉണ്ടാകണം? ഭഗവാന്റെ കലർപ്പില്ലാത്ത കരുണയെ അല്ലെങ്കിൽ കൃപയെ ആശ്രയിച്ചാണ് ദർശനം കിട്ടുക. നാം ആഗ്രഹിക്കുമ്പോഴൊക്കെ സൂര്യൻ ഉദിക്കണമെന്ന് ആജ്ഞാപിക്കാൻ സാധ്യമില്ലാത്തതുപോലെ നമ്മുടെ ദൃഷ്ടിക്ക് പ്രത്യക്ഷീഭവിക്കണമെന്ന് നമുക്ക് ഭഗവാനോട് അധികാരപൂർവ്വം ആവശ്യപ്പെടാൻ സാധ്യമല്ല തന്നെ. അപ്പൊ സൂര്യൻ അതിന്റെ സമയമാകുമ്പോൾ ഉദിക്കും, അസ്തമിക്കും അല്ലെ. അതേപോലെ സൂര്യൻ വരുന്നതും പോകുന്നതും പോലെ ഭഗവാൻ സ്വന്തം ഇഷ്ടപ്രകാരം പ്രത്യക്ഷമാകുകയോ അപ്രത്യക്ഷമാകുകയോ ഒക്കെ ചെയ്യും. അപ്പൊ എനിക്ക് കാണണമെന്ന് ആവശ്യപ്പെടാന്
നിർദ്ദേശിക്കാനോ ഒന്നും സാധ്യമല്ല. സൂര്യദേവൻ സ്വഇച്ഛയാൽ ഉദിക്കുന്നു. അതേപോലെ തന്റെ അഹൈതുക കാരുണ്യത്താൽ പ്രത്യക്ഷനാകുന്നതിൽ ഭഗവാൻ സന്തുഷ്ടനാണ്. അപ്പൊ സൂര്യൻ ഉദിക്കുന്നത് പോലെ തന്നെ ഭഗവാൻ സ്വന്തം ഇച്ഛയാൽ എന്ത് ചെയ്യുന്നു? കലർപ്പില്ലാത്ത കാരുണ്യത്താൽ ഭഗവാനും പ്രത്യക്ഷമാകും. അത് ഭഗവാന്റെ സന്തോഷമാണ്. ആ അനുകൂലമായ ആ നിമിഷത്തെ ഒരുവൻ കാത്തിരിക്കുകയും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ അവന്റെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നത് തുടരുകയും വേണം. അപ്പൊ ഇവിടെ എടുത്തു പറയുന്ന ഏതാണ്? ഭക്തിയുത സേവനം, അല്ലെ? ഭഗവാനെ നമ്മൾ കാത്തിരിക്കണം എന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ ഭഗവാനോട് ആവശ്യപ്പെടുകയല്ല വേണ്ടത്. നമ്മൾ നമ്മുടെ ഭക്തിയുത സേവനം അനസൂയമായിട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഭഗവാൻ സ്വമേധയാ സന്തോഷത്തോടെ പ്രത്യക്ഷമാകും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്ത് വേണം? ഭക്തിയുത സേവനം, അതാണ് ഇവിടെ വേണ്ടത്. പ്രഥമ ഉദ്യമം, ആദ്യത്തെ ശ്രമം വിജയകരമായാൽ അതേ യാന്ത്രിക പ്രക്രിയയാൽ വീണ്ടും ഭഗവാനെ ദർശിക്കാനാവുമെന്ന് നാരദമുനി വിചാരിച്ചു. അപ്പൊ ധ്യാനത്തിൽ ഇരുന്നപ്പോ എന്ത് ചെയ്തു? ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു ഒരു നിമിഷം. അതേപോലെ ഇനി ഞാൻ ധ്യാനത്തിൽ ഇരുന്നാൽ പറ്റും. അപ്പൊ അതൊരു ധ്യാനയോഗം പോലെയാണ്. ധ്യാനയോഗം അല്ല വേണ്ടത്. പിന്നെ ഏതാണ്? ഭക്തിയോഗം, അല്ലെ? നമുക്ക് വേണ്ടത് ഭക്തിയോഗമാണ്. അപ്പൊ നാരദമുനി വിചാരിച്ചു ധ്യാനത്തിലിരുന്നാൽ കാണാം, ഒരിക്കൽ പ്രത്യക്ഷമായല്ലോ, അപ്പൊ വീണ്ടും കാണാം എന്നാൽ പരമാവധി പരിശ്രമത്തിന് ശേഷവും അദ്ദേഹത്തിന് രണ്ടാമത്തെ ഉദ്യമം വിജയകരമാക്കുവാൻ സാധിച്ചില്ല. വീണ്ടും ശ്രമിച്ചിട്ട് നടന്നില്ല. സർവബാധ്യതകളിൽ നിന്നും ഭഗവാൻ പരിപൂർണ സ്വതന്ത്രനാണ്. അപ്പൊ എന്താണ് നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിൽ ജന്മാദ്യസേതോ അല്ലെ, അതിൽ തന്നെ പഠിച്ച് ഭഗവാൻ എന്താണ്? എല്ലാത്തിനും അതീതനാണ്. അതുകൊണ്ട് സർവത്ര സ്വതന്ത്രനാണ്. കലർപ്പറ്റ ഭക്തി ബന്ധനത്താൽ മാത്രമേ ഭഗവാന് ബന്ധിക്കാൻ സാധ്യമാകൂ. അപ്പൊ ഭക്തിയാണ് ഏറ്റവും അത്യാവശ്യം. അല്ലാതെ എന്തെല്ലാം ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ധ്യാനം ഒന്നുമല്ല വേണ്ടത്. പിന്നെ ഏതാ വേണ്ടത്? ഭക്തിയുടെ ബന്ധനത്താലാണ് ഭഗവാനെ ബന്ധിക്കാൻ. യശോദാ മാതാവ് ഏതാണ്? ഭഗവാന് ദാമോദര അഷ്ടകത്തിൽ നമ്മൾ പഠിച്ചു, അല്ലെ? അതെന്തുകൊണ്ടാ ബന്ധനസ്ഥനാകാൻ തയ്യാറായത്? യശോദാ മാതാവ് യഥാർത്ഥത്തിലുള്ള ഒരു ഭക്തയായതുകൊണ്ടാണ്, അല്ലെ? നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളാലും ഭഗവാനെ ദർശിക്കാനോ ഗ്രഹിക്കുവാനോ സാധ്യമല്ല. നമ്മുടെ ദൃഷ്ടി കൊണ്ടോ ഒന്നും, അതേപോലെ നമ്മുടെ ചെവി കൊണ്ടോ മനസ്സുകൊണ്ടോ ഒന്നും ഭഗവാനെ ദർശിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. ഇപ്പൊ അർജുനന് തന്നെ എന്താ നൽകിയത്? ദിവ്യദൃഷ്ടിയാണ് വിശ്വരൂപം കാണാനായിട്ട് നൽകിയത്, അല്ലെ? അങ്ങനെ നമുക്ക് സാധിക്കൂ. അതെന്തുകൊണ്ടാ? ഭക്തനാണ്, സുഹൃത്താണ്, പിന്നെ ഇത് അസൂയയില്ല എന്നൊക്കെ പറഞ്ഞു, അല്ലെ? അപ്പൊ ആ അവസ്ഥയിലെത്തുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ കാണിക്കാൻ ദിവ്യ ഇന്ദ്രിയങ്ങൾ ആവശ്യമായിട്ട് വരും. ഭഗവത് കൃപയെ പരിപൂർണമായും ആശ്രയിക്കുന്ന ഒരുവന്റെ ഭക്തി സേവനത്തിനുള്ള ആത്മാർത്ഥ ഉദ്യമത്തിൽ സംതൃപ്തനായി ഭഗവാൻ പ്രസാദിക്കുമ്പോൾ സ്വഇച്ഛയ അവിടുന്ന് ദർശനമേകുന്നു. അപ്പൊ നമ്മൾ എത്രത്തോളം ഭക്തിയുത സേവനം ചെയ്യുന്നു, അത് അതിന്റെ പരമകാഷ്ഠയിലെത്തുമ്പോൾ, അത് ഏറ്റവും ഉന്നത അവസ്ഥയിലെത്തുമ്പോൾ, നമ്മൾ ശുദ്ധ ഭക്തനായിട്ട് മാറുമ്പോൾ ഭഗവാൻ സ്വന്തം ഇഷ്ടപ്രകാരം സന്തോഷത്തോടെ നമുക്ക് ദർശനം ഏകം. അല്ലാതെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു രീതിക്കും നമുക്ക് ഭഗവാനെ പ്രത്യക്ഷനാക്കാനായിട്ടോ ഭഗവാനെ സംതൃപ്തനാക്കാനായിട്ടോ സാധിക്കത്തില്ല. സംതൃപ്തി ഉള്ളപ്പോഴാണ് ഭഗവാൻ പ്രത്യക്ഷനാകുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 20. ഹരേ കൃഷ്ണ. ഏവം യദന്തം വിജനേ മാമാഹ അഗോചരോ ഗിരാ ഗംഭീര ലക്ഷ്ണയാ വാചാ ശുച പ്രശമയൻ ഇവ ഏവം യദന്തം വിജനേ മാമാഹ അഗോചരോ ഗിരാം. അഗോചരം എന്ന് വെച്ചാൽ ഗോചര അല്ലാത്തത്, കാണാൻ പറ്റാത്തത്, കണ്ണിന് ദൃഷ്ടിപരം ഏതാണ്? കാണാൻ പറ്റാത്തത് എന്നാണ്. അഗോചരോ ഗിരാം ഗംഭീര ശ്ലക്ഷ്ണയാ വാച ശുച പ്രശമയൻ ഇവ. ശുച പ്രശമയൻ ഇവ. ശുച പ്രശമയൻ ഇവ ഏവം വേദന്തം വിജനേ മാമഹോ അഗോചരോ ഗിരാം ഗംഭീര ശ്ലക്ഷ്ണയാ വാച ശുച പ്രശമയൻ ഇവ. ഹരേ കൃഷ്ണ. ഒരാൾ വായിച്ചോളൂ.
एवं यदन्तं विजने मामाह अगचरो गिरां गम्भीरश्लक्षणाय वाचा शुचा प्रशमयन्निव. हरे कृष्ण. ഗംഭീരശ്ലക്ഷ്ണയാ വാചാ ശുചാ പ്രശമയന്നിവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതാണ് പദാർത്ഥം. ഏവം അപ്രകാരം യദന്തം ഉദ്യമത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, ശ്രമത്തിൽ അല്ലെ, ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിജനെ, എവിടെയാണ്? കാട്ടിലാണ് അല്ലെ, ആ ഏകാന്ത സ്ഥലത്ത്, മറ്റു മനുഷ്യവാസമൊന്നും ഇല്ലാത്ത സ്ഥലത്ത്, അവിടെ മാം എന്നോട് ആഹാ അരുളി ചെയ്തു. ആരാ? ഭഗവാൻ അരുളി ചെയ്തു. എങ്ങനെ? അഗോചരനായിട്ട്, ദൃഷ്ടിക്ക് ഗോചരമല്ലാത്ത, കാണാതെ അദൃശ്യനായിട്ട്, ഭൗതിക ശബ്ദ പരിധിക്ക് അതീതമായി ഗിര ഭാഷണങ്ങൾ സംസാരിക്കുന്നു. ഗംഭീരമായ ശബ്ദത്തില്, എങ്ങനത്തെയാണ്? ശ്ലക്ഷ്ണയ ശ്രവണ മധുരമായ ശബ്ദത്തിൽ അല്ലെ. ഗംഭീരവുമാണ്, ശ്രവണ മധുര, നല്ല വ്യക്തമായിട്ടല്ലേ. ഇപ്പൊ നല്ല ആഴത്തിലുള്ള ശബ്ദത്തില്, എന്നാൽ കേൾക്കാൻ ഇമ്പമായിട്ടുള്ള ശബ്ദത്തില് വാക്കുകൾ, പിന്നീട് വാച വാക്കുകൾ, ശുചഹ വ്യസനം, പ്രശമയൻ ശമിപ്പിക്കുന്നു, ഇവ പോലെ. അപ്പൊ എന്താണ്? ഭഗവാൻ നാരദമുനിയുടെ ഈ വിഷമം കണ്ടിട്ട്, അസംതൃപ്തിയും വിഷമവും എല്ലാം കണ്ടിട്ട് എന്ത് ചെയ്തു? ഭഗവാൻ എന്ത് ചെയ്തു? ഈ ഉദ്യമത്തിൽ പരിശ്രമിച്ച് ഏതാണ് പരാജയപ്പെട്ടിരിക്കുന്ന അവസ്ഥയില് ഭഗവാൻ എന്ത് ചെയ്തു? അദൃശ്യനായിട്ട് ശബ്ദം മാത്രം കേൾക്കാം. ആ ശബ്ദം എന്താണ്? ഗംഭീരമായ ശ്രവണ മധുരമായ ശബ്ദത്തില്, വാക്കുകളില് ഭഗവാൻ ഭാഷണം ചെയ്തു, സംസാരിച്ചു. അത് എന്തിന് സഹായിച്ചു? എന്റെ ദുഃഖം ലഘൂകരിക്കുന്നതിന് സഹായിച്ചു. അപ്പൊ എന്റെ വിഷമം എന്താ? ശമിപ്പിക്കുന്ന എന്ന് വെച്ചാൽ ഇവിടെ ലഘൂകരിക്കുന്ന തരത്തില്, കുറയ്ക്കുന്ന തരത്തില് അത് എന്താണ്? സംഭാഷണം സഹായിച്ചു, അതിന് സഹായിച്ചു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദർക്ക് ജയ. സർവലൗകിക വർണ്ണനകൾക്കും അതീതനായ പരമദിവ്യോത്തമ പുരുഷൻ ആ ഏകാന്ത സ്ഥലത്തുള്ള എന്റെ ഉദ്യമങ്ങളെ കണ്ട് ഗാംഭീര്യത്തോടെ ഹൃദ്യമായ വചനങ്ങളാൽ എന്റെ വ്യസനത്തെ ലഘൂകരിക്കുന്നതിനായി എന്നോട് ഇപ്രകാരം സമ്മതിച്ചു. സമ്മതിക്കുക എന്ന് വെച്ചാൽ സംഭാഷണം നടത്തുക, അതാണ് സമ്മതിച്ചു, സംസാരിച്ചു. അപ്പൊ എന്റെ ദുഃഖം കുറയ്ക്കുന്നതിന് വേണ്ടി. ഇതെവിടെയാണെന്നുള്ളതാണ് ഒരു പ്രധാനം. ആ ഏകാന്ത സ്ഥലത്തെന്നാണ്. അപ്പം വനത്തിനുള്ളിൽ ഏകാന്തമായിട്ടുള്ള സ്ഥലത്ത്, അപ്പൊ അതൊരു ന്യൂനതയും കൂടെ ആയിട്ടാണ് വരുന്നത്. കാരണം എന്താണ്? സത്സംഗത്തിലാണ് നമ്മൾ ഭക്തിയുടെ സേവനമൊക്കെ ചെയ്യുന്നത് അല്ലേ. സത്സംഗം വേണം. അപ്പൊ ഇതാണ് വൈഷ്ണവരുടെ സംഘം വേണം. അവരുടെ കൂട്ടായ്മയിലാണ് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു പ്രധാനം. അതാണ് നമ്മൾ സങ്കീർത്തനമൊക്കെ ചെയ്യുന്നത്, കൂട്ടായിട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഏകാന്ത സ്ഥലത്ത് ഭഗവാനെ ധ്യാനിച്ചിരിക്കുന്നത് ഒരു ഭൗതികമായിട്ടുള്ള കാര്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടും കൂടെയാണ് അപക്വമായ എന്ന് പറയാൻ കാരണം, പക്വതയില്ലാത്ത. അപ്പൊ സത്സംഗത്തിൽ നമ്മൾ ഭഗവാനെ എന്ത് ചെയ്യണം? നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തണം എന്നുള്ളതാണ്. എന്തായാലും ഭഗവാന്റെ ഏതാണ് ഗാംഭീര്യമായിട്ടുള്ള എന്നാൽ സന്തോഷം തരുന്ന വാക്കുകൾ എന്ത് ചെയ്തു? തൻ്റെ ദുഃഖത്തിനെ കുറയ്ക്കാനായിട്ട് ഇടയാക്കി എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം. ലൗകിക വർണ്ണനകൾക്കും ബുദ്ധിക്കും സമീപിക്കാവുന്നതിനും ഉപരിയാണ് ഭഗവാൻ എന്ന് വേദങ്ങളിൽ പറയുന്നു. നമുക്കത് വർണ്ണിക്കാനായിട്ട് പറ്റത്തില്ല. ലൗകികമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റുന്നതല്ല ഭഗവാന്റെ ഏതാണ് ബുദ്ധിക്കും പറ്റുന്നതല്ല ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളെന്ന് വേദങ്ങളിൽ പറയുന്നു. എങ്കിൽ തന്നെയും അങ്ങനെ നമുക്ക് പറ്റിയില്ല എങ്കിൽ തന്നെയും ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യത്താൽ, കലർപ്പില്ലാത്ത കാരുണ്യത്താൽ ഭഗവത് ശബ്ദം ശ്രവിക്കാം. വേദങ്ങൾ എന്താണ്? നേരത്തെ എന്തായിരുന്നു? ശ്രുതികളായിരുന്നു അല്ലെ, കേൾക്കുകയായിരുന്നു അല്ലെ, ശ്രവണമായിരുന്നു. ആ ശ്രവണത്താൽ നമുക്ക് ഭഗവാന്റെ ശബ്ദം കേൾക്കാം. ഭഗവത്ഗീത എന്ന് പറയുന്ന ഭഗവാന്റെ വാണിയാണ് അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ വാണി നമുക്ക് കേൾക്കാൻ പറ്റുമായിരുന്നു. വേദങ്ങളും കേൾക്കാൻ പറ്റുമായിരുന്നു. വേദങ്ങൾ രചിച്ചത് ഭഗവാൻ തന്നെയാണ്.
അതെല്ലാം നമുക്ക് കേൾക്കാൻ പറ്റുമായിരുന്നു, ശ്രവിക്കാൻ പറ്റുമായിരുന്നു. ഭഗവാനോട് സംവദിക്കാനും അനുയോജ്യമായ ഇന്ദ്രിയങ്ങൾ നേടുവാൻ സാധ്യമാണ്. അപ്പൊ ഒരു ശുദ്ധ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനോട് സംവദിക്കാനും വേണ്ടിയിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കിട്ടും. നേരത്തെ പറഞ്ഞ പോലെ അർജുനന് കൊടുത്തു. അതേപോലെ തന്നെ ശ്രീല പ്രഭുപാദരെ കുറിച്ച് പറയുന്നത്, ശ്രീല പ്രഭുപാദർ ചില ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ പ്രതിഷ്ഠയുമായിട്ട് സംവദിക്കാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഭഗവാന് വേണ്ട രീതിയിൽ പ്രസാദം തരുന്നുണ്ടോ, പൂജാതി കർമ്മങ്ങൾ നടത്തുന്നുണ്ടോ എന്നൊക്കെ ഭഗവാനോട് ചോദിച്ചറിയുമായിരുന്നു എന്നാണ്. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഭാരവാഹികളുടെടുത്തും അവിടെ പൂജയൊക്കെ ചെയ്യുന്നവരടുത്തൊക്കെ ചോദിക്കുമ്പോഴാണ് അവർ തെറ്റു ചെയ്തിട്ടുണ്ട്, കുറവുകൾ വരുത്തിയിട്ടുണ്ട് എന്ന് അവർ സമ്മതിക്കും എന്ന് ശ്രീല പ്രഭുപാദർ ഇങ്ങനെ ചോദിക്കുമ്പോ നമ്മള് ആചാര്യന്മാർ പറഞ്ഞു കേട്ടതാണ്. അപ്പൊ അങ്ങനെ ശുദ്ധഭക്തനോട് ഭഗവാൻ സംസാരിക്കും അല്ലെ. അതേപോലെ കാണാനുള്ള ഇന്ദ്രിയങ്ങളും നൽകും, കാണാനും കേൾക്കാനും ഒക്കെ. ഇത് ഭഗവാന്റെ അചിന്ത്യ ശക്തിയാണ്. ഭഗവാൻ എല്ലാ സവിശേഷതകളുമുള്ള, നമ്മൾ എത്ര 6 സവിശേഷതകൾ നമ്മൾ പഠിച്ചു അല്ലെ. സമ്പത്ത്, ഷഡൈശ്വര്യങ്ങൾ അല്ലെ, എല്ലാവർക്കും അറിയാമെന്നായിരിക്കുന്നു. ഷഡൈശ്വര്യങ്ങൾ ഏറ്റവും കൂടുതൽ പൂർണ്ണമായിട്ടുള്ളത് ശ്രീകൃഷ്ണ ഭഗവാനിലാണ്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം കാരുണ്യത്താൽ ശബ്ദം ശ്രവിക്കാനും സമ്മതിക്കാനും ശുദ്ധ ഭക്തന്മാർക്ക് അവസരം നൽകുന്നത്. ഭഗവാന്റെ കൃപ ആരുടെ മേലാണോ ചൊരിയുന്നത് അയാൾക്ക് ഭഗവാനെ ശ്രവിക്കാൻ കഴിയും. അപ്പൊ ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം കൊണ്ടാണ് ആ ഭാഗ്യം കിട്ടുന്നത്. അവർക്ക് ഭഗവാന്റെ ശബ്ദം കേൾക്കാൻ പറ്റും. നാരദ മുനിയിൽ ഭഗവാൻ അത്യന്തം പ്രസാദിച്ചതിനാൽ ഭഗവാനെ ശ്രവിക്കുന്നത് അതിന് ആവശ്യമായ ശക്തി അദ്ദേഹത്തെ നിക്ഷിപ്തമാക്കപ്പെട്ടു. അല്ലെങ്കിൽ ഭഗവാൻ പറയുന്നത് ആർക്ക് കേൾക്കാൻ പറ്റത്തില്ല? നാരദ മഹർഷിക്ക് കേൾക്കാൻ പറ്റത്തില്ല. അപ്പൊ കേൾക്കാനുള്ള ശ്രവണത്തിനുള്ള ശക്തി ആര് നൽകി? ഭഗവാൻ നാരദ മുനിക്ക് നൽകിയത് കൊണ്ടാണ് നാരദ മുനിക്ക് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കാൻ പറ്റിയത്. അത് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു എന്നുള്ളത്. എന്നാൽ നിയമാനുസൃതമായി ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന പരിശീലന ഘട്ടത്തിൽ പ്രത്യക്ഷ ഗ്രഹണത്താൽ ഭഗവത് സമ്പർക്കം അനുഭവിച്ചറിയാൻ മറ്റുള്ളവർക്ക് സാധ്യമല്ല. അപ്പൊ ഇവിടെ പരിശീലന ഘട്ടം എന്ന് പറയുമ്പോൾ നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ പഠിച്ചു സാധനാഘട്ടം അല്ലെ, സാധനാഭക്തി അല്ലെ. സാധനാഭക്തി തന്നെ പിന്നീട് അതില് വൈദ്യസാധനാഭക്തി, പിന്നെ എന്തായിട്ട് ഏത് ഭക്തിയായിട്ട് മാറുന്ന? നാച്ചുറൽ ആയിട്ട് ഏതാണ് വരുന്നത്? സാധനാഭക്തി, വൈദ്യസാധനാഭക്തി, രാഗാനുഗ അല്ലെ. എല്ലാം മറന്നു അല്ലെ. രാഗാനുഗ സാധനാഭക്തി അല്ലെ. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത്, ഭാവഭക്തി, പ്രേമഭക്തിയിൽ പോകുന്നത് അല്ലെ. അപ്പൊ ഇവിടെ പരിശീലന ഘട്ടമാണ് ആരുടേത്? നാരദ മഹർഷിയുടേത്. ആ ഘട്ടത്തിൽ തന്നെ അനുഭവിച്ചറിയാനായിട്ട് ആർക്ക് സാധിച്ചു? നാരദന് സാധിച്ചു ഭഗവാന്റെ ശബ്ദം കേൾക്കാൻ. അപ്പൊ അത്രയ്ക്ക് ശ്രേഷ്ഠനാണ് നാരദ മഹർഷി. അതുകൊണ്ടാണ് സാധനാ ഘട്ടത്തിൽ തന്നെ കേൾക്കാൻ പറ്റിയത്. ഭഗവാന്റെ ഹൃദ്യമായ വചനങ്ങൾ ശ്രവിച്ചപ്പോൾ ഹൃദയത്തിന് ആശ്വാസം നൽകുന്ന വചനങ്ങൾ ശ്രവിച്ചപ്പോൾ വിരഹ ദുഃഖം ഒരു പരിധി വരെ ശമിച്ചു. മുഴുവനായിട്ട് മാറിയില്ല, ഒരു പരിധി വരെ താൽക്കാലികമായിട്ട് കുറഞ്ഞു. ഭഗവത് പ്രേമത്തിലുള്ള ഒരു ഭക്തന് സദാ വിരഹവേദന അനുഭവപ്പെടുന്നു. നമ്മൾ അതിന് ഭഗവത്ഗീതയിൽ പഠിച്ചതാണ് വിപ്രലംബ എന്നൊരു വാക്ക് പഠിച്ചു അല്ലെ. രാധാറാണിക്കുമൊക്കെ ഭഗവാൻ എവിടെ പോയപ്പോ, മധുരയിലോട്ട് പോയപ്പോ ഇവർക്കെല്ലാം ഗോപികമാർക്കെല്ലാം എന്ത് തോന്നി? അവർക്കെല്ലാം വിരഹവേദന അല്ലെ. അതാണ് വിപ്രലംബ. അത് ഭക്തി വർദ്ധിപ്പിക്കാനായിട്ട് ഇടയാക്കും. അവിടെ ഭർത്താവ് ഭാര്യയെ പിരിഞ്ഞിരിക്കുമ്പോ, മക്കള് അച്ഛനെ പിരിഞ്ഞിരിക്കുമ്പോ എന്നൊക്കെ ഉദാഹരണം പ്രഭുപാദ് ഭാവാർത്ഥത്തിൽ കൊടുത്തിരുന്നു. അപ്പോൾ അനുഭവപ്പെടുന്ന ഒരു വേദന, അതാണ് വിരഹവേദന. അപ്പൊ ഇവിടെ കണ്ടു, ഒരു നിമിഷം പ്രത്യക്ഷമായി, അപ്പൊ പിന്നെ കാണാനായിട്ടുള്ള തോന്നൽ വരും. അതാണ് അവിടെ വിരഹവേദന. വീണ്ടും വീണ്ടും കാണണം. അപ്പൊ ഭഗവാന് കാണാത്തതിലുള്ള വിരഹവേദന ആർക്ക് അനുഭവപ്പെട്ടു? ഇവിടെ നാരദമുനിക്ക് അനുഭവപ്പെടുന്നു. അത് ആ ഭക്തൻ സദാ അതീന്ദ്രിയ ആനന്ദ നിവൃതിയിൽ മുഴുകിയിരിക്കുന്നു.
അപ്പൊ എന്താണ്, ഒരിക്കൽ കണ്ടു, പിന്നെ അത് കാണാൻ പറ്റിയില്ല. അപ്പൊ എന്താ, അത് വീണ്ടും വീണ്ടും കാണണം. കണ്ടതിനെ തന്നെ ഇങ്ങനെ മനസ്സിലിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ എപ്പോഴും ഭഗവാന്റെ ചിന്തയിൽ മുഴുകാൻ. അപ്പൊ ഭഗവാനിൽ വിരഹ ദുഃഖം വരുമ്പോ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുന്നു, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു, ഭഗവാന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അപ്പൊ അതാണ് വിപ്രലംബ ഭാവം അല്ലെ. ആ വിപ്രലംബ ഭാവം ആർക്ക് അനുഭവപ്പെട്ടു? നാരദ മുനിക്ക് അനുഭവപ്പെട്ടു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭേവജ പതിതാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ, ശ്രീല പ്രഭുപാദ കി ജയ, ഗുരു മഹാരാജ് കി ജയ, ശ്രീമദ് ഭാഗവതം കി ജയ.